ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ. ഹലോ, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും സ്വാഗതം. ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. ഇന്ന് നമ്മൾ അധ്യായം 7 നോക്കുന്നത്. ജ്ഞാന വിജ്ഞാന യോഗം. അപ്പൊ നമ്മള് ഫസ്റ്റത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ആദ്യത്തെ ഭഗവത്ഗീതയില് 18 അധ്യായം ഉണ്ട്, 700 ശ്ലോകങ്ങളുണ്ട്. 18 അധ്യായത്തിനെ നമ്മൾ 3 ആക്കിയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ 6 അധ്യായം എന്താണ്, ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? കർമ്മയോഗം. ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം. 6 മുതൽ കഴിഞ്ഞ് 7 മുതൽ 12 വരെ ഭക്തിയോഗം. 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. അപ്പൊ നമ്മള് 3 ആയിട്ടാണ് അതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ പാർട്ട് നമ്മൾ കഴിഞ്ഞു. സെക്കൻഡ് പാർട്ട് തുടങ്ങാണ് 7ാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു അല്ലെ? ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവാണ്. അറിവ് ആരെ കുറിച്ചിട്ടുള്ള അറിവാണ്? ഈ ജ്ഞാനം എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മള് ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ്. ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവിനാണ് നമ്മൾ ജ്ഞാനം എന്ന് പറയുന്നത്. വിജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ആ ജ്ഞാനം നമ്മൾ എങ്ങനെയാണ് പ്രയോഗിക്കുന്നത് നമ്മളെ ജീവിതത്തിൽ, അതെങ്ങനെ നമ്മളൊരു പ്രക്രിയ. വിജ്ഞാനം എന്ന് പറയുന്നതാണ് പ്രക്രിയ. നമുക്ക് ഈ കിട്ടിയിട്ടുള്ള അറിവ് നമ്മൾ അതെങ്ങനെയാണ് ജീവിതത്തിൽ പ്രയോഗിക്കുക,
അതാണ് നമ്മൾ വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാന വിജ്ഞാന യോഗം നമ്മൾ പറഞ്ഞു കണക്ഷൻ ആണ്, ഭഗവാനായിട്ടുള്ള കണക്ഷൻ ആണ്. അപ്പൊ ജ്ഞാന വിജ്ഞാന യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ്, നമുക്ക് കിട്ടിയിട്ടുള്ള ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ് നമ്മളെ ജീവിതത്തിൽ നമ്മളത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത്, അതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത് എന്നുള്ളൊരു പ്രക്രിയയാണ് നമ്മൾ എന്ത് പറയുന്നത്, വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാന വിജ്ഞാന യോഗം എന്ന് പറഞ്ഞാല് നമുക്ക് ഭഗവാനെ കുറിച്ചിട്ട് അറിവ് മനസ്സിലായിട്ട് ഭഗവാനെ കുറിച്ച് അറിഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ പ്രയോഗിക്കണം. നമ്മളെ ജീവിതത്തിൽ അത് എന്തിനാ പ്രയോഗിക്കുന്നത്, നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട്. നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ മനുഷ്യജന്മം കൊണ്ട് മാത്രമേ നമുക്കത് സാധിക്കുന്നുള്ളൂ. മറ്റുള്ള ഈ ജീവജാലങ്ങൾക്കൊന്നും അതിന് കഴിയില്ല. അപ്പോ നമ്മൾ അത് നല്ല രീതിയിൽ ഉപയോഗിക്കണമെങ്കിൽ നമുക്കത് എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരണം. അതാണ് ഈ ഒരു പ്രക്രിയയാണത്. അപ്പൊ അത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് 7ാമത്തെ അധ്യായത്തിലൂടെ നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജന്മതാശ്രയഃ അസംശയം സമഗ്രം യഥാ ജ്ഞാസ്യസി തച്ഛൃണു. ശ്രീ ഭഗവാനുവാച, എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തി പുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, കുന്തി പുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളെല്ലാം നീങ്ങിയിട്ട് എങ്ങനെയാണ് എന്നെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നതെന്ന് പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവാണല്ലോ. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറഞ്ഞത്, ആസക്തമായ മനസ്സോട് കൂടിയിട്ട് നമ്മൾ എന്താ ചെയ്യണം, ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് ഭഗവാൻ പറഞ്ഞു തരാന്ന് പറയുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണം, നമ്മൾ പറഞ്ഞു നിരന്തരം നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനിൽ മനസ്സ് കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കണം. ഫുള്ള് ഭഗവാനിൽ മനസ്സ് കേന്ദ്രീകരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്ത് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ മനസ്സിനെ സ്ഥിരമാക്കി നിർത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ 6ാമത്തെ അധ്യായത്തിൽ ലാസ്റ്റ് വന്ന് കണ്ടു നിൽക്കായിരുന്നില്ല, അതില് നമ്മൾ പറഞ്ഞു എന്ത് ലാസ്റ്റ് ശ്ലോകത്തിൽ നമ്മൾ എങ്ങനെയാ പറഞ്ഞത്, യോഗിനാമപി അതല്ലേ പറഞ്ഞ ശ്ലോകം, യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജിതേയോ മാം സമയയുക്ത തമോമതഃ. അതായത് എപ്പോഴും ഭഗവാനെ തന്നെ ഓർത്തുകൊണ്ട് ഭഗവാനിൽ തന്നെ നിലകൊള്ളുകൊണ്ട് പ്രേമപൂർവ്വം ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായ യോഗിയും ഭഗവാനായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെയുള്ള ഒരു യോഗികളെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. അപ്പോ അങ്ങനെ ചെയ്തിട്ട് എങ്ങനെയാണ് ഇനി പൂർണ്ണമായിട്ട് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഭഗവാനെ കൂടുതൽ അറിയാൻ കഴിയുന്നത്, ഇതൊക്കെ അറിഞ്ഞിട്ട് ഇത് നമ്മൾ എങ്ങനെ പ്രാക്ടിക്കൽ ആക്കുന്നുള്ളതാണ് ഭഗവാൻ നമുക്കിപ്പോ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ശൃണുതാം സ്വകതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്തഹ്യപത്രാണി വിധുനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമാണ്. നമുക്കറിയാം ഭഗവാനെ കുറിച്ചിട്ട് വൈദികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞത് കേൾക്കുന്നതും ഭഗവത്ഗീത ഭഗവാൻ പറഞ്ഞതാണ്, അത് നമ്മൾ കേൾക്കുന്നതും എന്താണ്, പുണ്യം തന്നെയാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പോ നിരന്തരം ഭഗവാന്റെ കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്നവരും ഭഗവാന്റെ വാക്കുകൾ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നവരും എന്താണ്, ഭഗവാൻ അവരെ അടുത്ത് ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും അവരെന്ത് ചെയ്യും, അവരെ പവിത്രീകരിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്തുമ്പോ അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന, കാരണം എല്ലാവരുടെ ഉള്ളിൽ എന്തുണ്ട്, ആ ഭഗവാനിലേക്ക് എത്തണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ അത് നമ്മൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ള, എല്ലാവർക്കും അത് മനസ്സിലാകുന്നില്ല. അത് നമ്മൾ പറഞ്ഞില്ല,
പൊടി പിടിച്ച് കെടുക്കായിരിക്കും, നമ്മളത് തട്ടിക്കളയേണ്ടി വരും. കുറച്ച് നമ്മ പറഞ്ഞില്ല, കുറച്ചു പേർക്ക് എങ്ങനെയുള്ളവരാണ്, ചിലവര് ആദ്യമായിട്ട് തന്നെ ഒരു സത്സംഗത്തിൽ പോകുമ്പോ തന്നെ അവർക്ക് മാറ്റം വരുന്നുണ്ടാവും. കുറെ പേര് എത്ര പോയാലും മാറ്റം വരുന്നുണ്ടാവില്ല. പക്ഷെ ചിലവർക്ക് ചെറിയതായിട്ടൊരു സ്പാർക്ക് കിട്ടിയാൽ മതി എന്ന് പറയും. ഇപ്പൊ നമ്മള് ഇതിൽ കയറേണ്ട ഒരു താമസം ഉണ്ടാവുള്ളൂ. ചിലർ പെട്ടെന്ന് തന്നെ ജപം സ്റ്റാർട്ട് ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങും. ചിലർ കുറെ വർഷം നിന്നാലും അവർക്ക് അതിനോടുള്ള ഒരു ആസക്തി, ഇഷ്ടം വന്നിട്ടുണ്ടാവില്ല. അപ്പൊ എന്താണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിൽ, എല്ലാവരുടെ ഉള്ളിലുണ്ട്. അത് ചിലവർക്ക് പെട്ടെന്ന് വരും, ചിലവർക്ക് ഇത്തിരി സമയം പിടിക്കും. എല്ലാവർക്കും ലാസ്റ്റ് എന്താണ്, ലാസ്റ്റ് അവിടേക്ക് എത്തിയേ പറ്റൂ. പക്ഷെ നമ്മൾ പറയുന്നുണ്ട്, ഇതിൽ തന്നെ പറയുന്നുണ്ട്, കുറെ വർഷങ്ങളൊക്കെ എടുത്തിട്ടായിരിക്കും ചിലവർക്ക് എത്തുന്നത്, ചിലർക്ക് അത് വേഗം എത്തുണ്ടാവും. അപ്പോ നമുക്ക് എന്താണ്, അപ്പൊ നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന ഈ അതീന്ദ്രിയ ജ്ഞാനം തന്നെ വളർന്നു വരുന്ന പറഞ്ഞത്. കാരണം നമ്മളുടെ എല്ലാവരുടെ ഉള്ളിൽ അതുണ്ട്. പക്ഷെ അത് ചിലവർക്ക് വേഗം വരും, ചിലവർക്ക് സമയം പിടിക്കും. അത്രയാണ് പറയുന്നത്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദത്യതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ കുറെ പേരുണ്ട്, 1000-ൽ കൂടുതൽ ആളുകള് ഇത് ചെയ്യാനായിട്ട്, പൂർണ്ണത നേടാനായിട്ട് ശ്രമിക്കും. പക്ഷെ ഈ പൂർണ്ണത നേടിയവരിലും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നതായിട്ട് ഈ 1000 പേർക്ക് പറ്റണമെന്നില്ല. അതിലൊരാൾക്കായിരിക്കും പറ്റണത്. ഇപ്പൊ 1000 പേര് പൂർണ്ണത നേടാൻ ശ്രമിക്കും. അപ്പൊ അതില് പൂർണ്ണ നേടിയവരില് കുറച്ചു പേര് അങ്ങോട്ട് പോകും. അതിൽ തന്നെ എല്ലാവർക്കും എത്തണമെന്നില്ല എന്ന്. അപ്പൊ അത്രയും സമയം പിടിക്കും ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാൻ പരമസാക്ഷാത്കാരത്തിൽ, ആത്മസാക്ഷാത്കാരം കിട്ടാനായിട്ട് അത്രയും സമയം പിടിക്കുന്നാണ് പറയുന്നത്. കാരണം ഇത് പെട്ടെന്ന് കിട്ടുന്ന ഒരു കാര്യമല്ലല്ലോ. നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കുറെ ശ്രമിച്ചുകൊണ്ടിരിക്കാനുണ്ട്. നമുക്ക് കുറെ നമ്മളോട് ജപം ചെയ്യാൻ പറയുന്നുണ്ട്. ഇതിനൊക്കെ എന്തിനു വേണ്ടിയിട്ട് ഇതൊക്കെ പറയുന്നത്, നമ്മൾ പരിശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്. പരിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കുള്ളൂ എന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. നമ്മൾ പവിത്രീകരിക്കേണ്ടത്, പരിശുദ്ധീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ജീവാത്മാവിനെ പരിശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ നമുക്കൊരു അവസരം. ഈ മനുഷ്യന്റെ ജന്മം എന്ന് വെച്ചാൽ തന്നെ എന്താണ്, നമുക്ക് ഈ മനുഷ്യ ജന്മത്തിൽ മറ്റുള്ള മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ സസ്യങ്ങൾക്കോ ഒന്നും നാമം ജപിക്കാനും ഭഗവാനെ ആരാധിക്കാനും ഒന്നും സാധിക്കുന്നില്ല. നമുക്ക് മനുഷ്യർക്ക് മാത്രമേ ഇതൊക്കെ സാധിക്കുന്നുള്ളൂ. അപ്പോ നമ്മളെ ഈ മനുഷ്യ ജന്മത്തില് നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം എന്താണ്, നമുക്ക് ഭഗവാൻ ആരാധിക്കാൻ സാധിക്കുന്നു, ഭഗവാന്റെ നാമം ചൊല്ലാൻ സാധിക്കുന്നു, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. അപ്പൊ അത് നമ്മൾ മാക്സിമം എന്ത് ചെയ്യാൻ ശ്രമിക്കണം, യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കണം. നമ്മളത് പരമാവധി നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നൊരു മോചനം നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോ നമ്മൾ പക്ഷെ തിരിച്ചെന്താ ചെയ്യണത്, നമ്മളെ വിചാരം എന്താണ്, ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഉണ്ടാക്കിയതാണെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മളെ രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക ചെയ്യണം. ഭഗവാനെ പറ്റി നമ്മൾ ഓർക്കുന്നില്ല, ഭഗവാന് വേണ്ടിയിട്ട് നമ്മളൊരു സമയം ചെലവഴിക്കുന്നില്ല. നമ്മൾക്ക് എല്ലാ സമയവും നമ്മളെ രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്യണം. പക്ഷെ നമ്മൾക്ക് മനസ്സിലാക്കണം, നമുക്ക് കിട്ടിയിട്ടുള്ള ഈ മനുഷ്യജന്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപൂർവ ജന്മമാണ്. അപ്പൊ ആ ഒരു ജന്മത്തില് നമ്മളുടെ ലക്ഷ്യം എന്താണ്, ഭഗവാനെ ആരാധിക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അതും എങ്ങനെ ചെയ്യണം, നമ്മളുടെ ധർമ്മം പുലർത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഭഗവാന്റെ കാര്യം മാത്രം ചെയ്തിരിക്കണം എന്നല്ല പറഞ്ഞത്. നമ്മളുടെ ഓരോ ജന്മത്തിലും നമുക്ക് പറഞ്ഞിരിക്കുന്ന നിയത കർമ്മങ്ങൾ ഉണ്ടല്ലേ, നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്നുണ്ട്, അത് മുഴുവനും ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഭഗവാന്റെ സേവനത്തിലും ഭക്തിയുടെ സേവനത്തിലും നമ്മൾ ഏർപ്പെടേണ്ടത്. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപുമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭഗവാൻ ആരാണ്, നമുക്കറിയാലോ, പരമപുരുഷനായ ഭഗവാനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണം. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണം ആരാണ്, ഭഗവാനാണ്. കാരണം ഭഗവാനിൽ നിന്നാണ് ഈ പ്രപഞ്ചം വന്നിരിക്കുന്നത്. എല്ലാതും ഉത്ഭവിച്ചിരിക്കുന്ന ആരിൽ നിന്നാണ്, ഭഗവാനിൽ നിന്നാണ്. അപ്പോ ഭഗവാനാണ് എല്ലാത്തിന്റെയും ആദ്യം പറയുന്നത്. ഉത്ഭവം എവിടെ നിന്നാണ്, ഭഗവാനിൽ നിന്നാണ്. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനു വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു.
അപ്പൊ ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് പ്രയാസമാണ്. കാരണം ഭക്തി ഉള്ളവര് മാത്രമാണ്. ഇപ്പൊ നമ്മള് എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ഇപ്പൊ റോട്ടിൽ കൂടെ പോകുമ്പോ നമുക്ക് പെട്ടെന്ന് ഒരു അപകടം പറ്റാൻ പോയി, നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ഭക്തി ഉള്ളവരെന്താ ചിന്തിക്കത്? നമ്മളെ ഭഗവാൻ രക്ഷപ്പെടുത്തി, നമ്മൾ അങ്ങനെ ചിന്തിക്കല്ലേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈശ്വര, ആ വണ്ടി നമ്മളെ മെത്തിക്ക് വരേണ്ടതായിരുന്നു, പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് ഭഗവാൻ നമ്മളെ രക്ഷിച്ചു. ഭക്തി ഇല്ലാത്തവരെന്താ പറയായിരുന്നിട്ട്, ഓ അത് എനിക്ക് വരേണ്ടതല്ലായിരുന്നു, അതുകൊണ്ട് അത് അങ്ങനെ മാറിപ്പോയി, അതിന് ഭഗവാനൊന്നും യാതൊരു പങ്കുമില്ല. പക്ഷെ നമ്മള് ഭക്തി കൂടെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമുക്ക് വരേണ്ട എന്തോ ഒരു വലിയൊരു ആപത്ത് നമുക്ക് മാറി കിട്ടി, അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് സാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാവും, നമുക്കത് രക്ഷപ്പെട്ടു. പക്ഷെ ഭക്തി ഇല്ലാത്തവർ എന്താ പറയാ, ഭഗവാന്റെ കയ്യിലൊന്നല്ല എല്ലാ കാര്യവും, നമ്മളെ ജീവിതം നമ്മളെ കയ്യിലാണ്, നമുക്കപ്പൊ അത് അങ്ങനെയല്ല, അതുകൊണ്ട് അത് നടന്നില്ല, അങ്ങനെയാണ് പറയാ. അപ്പൊ ഭക്തന്മാർക്ക് ഇതൊന്നിനെ പറ്റിയൊന്നും മനസ്സിലാവില്ല. നമ്മൾ ചിന്തിക്കുന്ന വഴിയും അവർ ചിന്തിക്കുന്ന വഴിയും വ്യത്യാസമാണ്. അവര് ആ വേറെ രീതിയിലാണ് എല്ലാം കാണാൻ ശ്രമിക്കുന്നത്, നമ്മളെല്ലാതും ഭഗവാന്റെ രൂപത്തിലാണ്, ഭഗവാന്റെ രീതിയിലാണ് നമ്മൾ കാണാനായിട്ട് ശ്രമിക്കുന്നത്. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസം നേടാൻ പറ്റണമെങ്കിൽ അവരെന്തിനാണ് ഈ വിഷമമുള്ള വഴിക്ക് പോകുന്നതെന്നാ ചോദിക്കുന്നത്. അവർക്ക് മനസ്സിലാകുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ. ഭൂമിരാപോനലോ വായു കമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്നാ പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. എന്താ പറഞ്ഞ, ഇനി ഭഗവാന്റെ ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയാണ്. ഈ അറിവ് എന്ന് പറയണത് നമ്മൾ പറഞ്ഞല്ലോ, ജ്ഞാനം എന്ന് വെച്ചാൽ അറിവ്. അപ്പൊ ആരെ കുറിച്ച് അറിയുന്നതാണ്? ഭൗതിക പ്രകൃതിയെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ഭഗവാനെ കുറിച്ചിട്ടുമാണ് ഈ അറിവ് നമുക്ക് പറയാം. അറിവ് എന്ന് പറയുന്നത് 3 പേരെ കുറിച്ചിട്ടാണ് നമ്മൾ ഇതിൽ അറിയുന്നത്. ആരെ കുറിച്ചാണ്? ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ഭഗവാനെ കുറിച്ച്. അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ചാണ് പറയുന്നത്. ഭൗതിക പ്രകൃതിയിൽ പറയുന്നത് സ്ഥൂലമായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള 8 ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് പറഞ്ഞത്. അത് ഏതൊക്കെയാണ് പറഞ്ഞത്? ഭൗതിക പ്രകൃതിയില് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ 8 എണ്ണം അടങ്ങിയതാണ് എന്നിട്ട് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക അപ്പൊ നമ്മൾ പറഞ്ഞ ഈ ജ്ഞാനം എന്ന് വെച്ചാൽ അറിവ്. ആ അറിവ് ആരെയൊക്കെ കുറിച്ചാണ്? ഭൗതിക പ്രകൃതിയെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ഭഗവാനെ കുറിച്ചും. അപ്പൊ ഫസ്റ്റ് നമ്മളിപ്പോ ഭൗതിക പ്രകൃതിയിൽ പറയണ, ഭൗതിക പ്രകൃതിയിലെ 8 ഘടകങ്ങൾ പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 എണ്ണം കൂടി അടങ്ങിയിട്ടുള്ളതാണ് ഈ ഭൗതിക പ്രകൃതി പറയുന്നത്. അപരേയമിതസ്തന്യം പ്രകൃതിം വിധി മേ പരാം ജീവഭൂതാ മഹാബാഹോ യേദം ധൈര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്നതരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണിവ. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ ചൂഷണം ചെയ്യുന്ന വേറൊരു ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ശക്തിയുണ്ട് ഭഗവാൻ. ആ ഉത്കൃഷ്ടമായ ശക്തി ആരാണ്? ജീവാത്മാവാണ്. അപ്പൊ ഭൗതിക പ്രകൃതിനെ ചൂഷണം ചെയ്യുന്ന, വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവാത്മാക്കളാണ് ഭഗവാന്റെ മറ്റൊരു ഉത്കൃഷ്ട ശക്തി പറയുന്നത്. അതാരാണ്? ജീവാത്മാക്കളാണ്. അപ്പൊ ഉത്കൃഷ്ട ശക്തിയാണ് ജീവാത്മാവ് പറയുന്നത്. മറ്റേത് താഴ്ന്നതര ശക്തി ഭൗതിക പ്രകൃതി. അത് ഏതൊക്കെയാണ് പറയുന്നത്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, പിന്നെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ 8 എണ്ണാണ് താഴ്ന്നതര ശക്തി ഭൗതിക പ്രകൃതി പറയുന്നത്. പിന്നത്തെ വന്നിട്ട് പറഞ്ഞത് മത്ത പരതരം നാന്യാത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന. ഇനി ഭഗവാൻ ഒന്നുകൂടി പറയാണ്. അപ്പൊ ഈ പ്രകൃതി പറഞ്ഞു, നമ്മള് 2 തരം ശക്തിനെ പറ്റി പറഞ്ഞു. ഒന്ന് ഭൗതിക പ്രകൃതി, ഒന്ന് അത് താഴ്ന്നതര ശക്തി, പിന്നെ ഉത്കൃഷ്ട ശക്തി ജീവാത്മാവാണെന്ന് പറഞ്ഞു. ഇനി ഭഗവാൻ പറയാണ്, എന്നേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സത്യമില്ല എന്നാ പറഞ്ഞത്. ഭഗവാനെ എങ്ങനെ പറഞ്ഞ, മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും ഭഗവാനിൽ എന്ത് ചെയ്തപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്? ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു നൂലുമേൽ എങ്ങനെയാണ് എല്ലാ മുത്തുകളും നൂലിന്മേൽ കോർത്തിരിക്കുക. നൂല് പൊട്ടിക്കഴിഞ്ഞാൽ ഈ മുത്തുകൾ മുഴുവൻ എന്താണ്? പല സ്ഥലത്തേക്കായിട്ട് പോകും, അല്ലെ. അപ്പൊ അതേപോലെ തന്നെയാണ്, നൂലാണ് ഭഗവാനായിട്ട് പറയുന്നത്. അപ്പൊ നൂലുമേല് എല്ലാ മുത്തുകളും കോർത്തപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതേപോലെയാണ് ഭഗവാൻ പറയുന്നത്. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള, എല്ലാ തമ്മിൽ കണക്ട് ചെയ്യിപ്പിക്കുന്നത്, എല്ലാത്തിന്റെയും എവിടെ നിന്നാണ് സോഴ്സ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അതാണ്
പറയുന്നത്. എല്ലാത്തിന്റെ കാരണം ആരാണ്? ഭഗവാൻ തന്നെയാണ്. നമുക്കറിയാം എല്ലാതും ഭഗവാനാണ് സർവകാരണ കാരണം. നമ്മള് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞു ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നത്. എല്ലാത്തിന്റെയും ഉറവിടം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അപ്പോ അതാണ് ഭഗവാൻ ഒന്നും കൂടി അർജുനനെ പറഞ്ഞു കൊടുക്കാണ്. രസോഹാമാപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. ഇനി ഭഗവാൻ എന്താ പറഞ്ഞ? ഇപ്പൊ 7 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചാണ് ഇനി പറയാൻ പോണത്. ഇപ്പൊ 7 വരെ ശ്ലോകങ്ങൾ ഭഗവാനെ കുറിച്ച് പറയാണ് അല്ലെ. ഇത് എങ്ങനെയാണ് എന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്, പിന്നെ അധമ ശക്തി ഏതാണെന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. ഇനി 7ാമത്തെ ശ്ലോകം തൊട്ട് ഭഗവാൻ എന്ത് പറയണത്? ഇനി ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ച്, ഭഗവാൻ എങ്ങനെയാണെന്നുള്ളത് നമ്മളുടെ അടുത്ത് പറഞ്ഞു തരാണ്. ഭഗവാനെ കുറിച്ചൊരു അവസരം തരാണ് നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട്. അതെന്തൊക്കെയാണെന്നുള്ളതാണ് നമുക്ക് പിന്നെ നോക്കാൻ പോണത്. അപ്പൊ ഇതിൽ പറയണ 7 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളാണ്. അപ്പൊ ഫസ്റ്റ് പറയണത് തന്നെ ജലത്തിലെ രസം, പിന്നെന്താണ് സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം. ഇതൊക്കെ ആരാണെന്ന് പറയണത്? ഇതൊക്കെ ഭഗവാനാണ്. അപ്പൊ ജലത്തിന്റെ രസം കണ്ട നമുക്ക് ആര് ഓർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും. കാരണം ഇതൊക്കെ ഭഗവാനാണ്. സൂര്യചന്ദ്രന്റെ പ്രകാശം അത് ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിന്റെ ശബ്ദം, പിന്നെ പുരുഷന്റെ പൗരുഷം, ഇതൊക്കെ എന്താ പറയണത്? ഭഗവാനാണെന്ന് ഭഗവാനായിട്ട് പറയാണ്. ഭഗവാൻ നമ്മളെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. ഈ പ്രണവം പറയുന്നുണ്ട്. പിന്നെ നദീന്ദ്രിയ നാദമാകുന്ന ഓങ്കാരം ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നതിന് ഉള്ളതാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് ആർക്കറിഞ്ഞുകൂടാ? മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമല്ല, ശരിക്കും ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ നമ്മളടുത്ത് അതൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ പറയുന്നുണ്ട് ഭൂമിയിലെ പുണ്യഗന്ധം, തീയിന്റെ ചൂട്, ജീവജാലങ്ങളിലെ ജീവൻ, തപസ്സികളിലെ തപസ്, ഇതൊക്കെ ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു ബീജം മാം സർവഭൂതാനാം വിധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജോ തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സുകളുടെ തേജസ്സും ഞാൻ തന്നെ. ഇനി ഒന്നുകൂടി ഭഗവാൻ പറയാണ്, എന്താണ്? എല്ലാ ജീവജാലങ്ങളുടെയും സർവ്വജീവജാലങ്ങളുടെയും ആദി ബീജം ആരാണ്? ഭഗവാനാണ്. അതും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഭഗവാനാണ് എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ബുദ്ധിമാന്മാരുടെ ബുദ്ധി ഭഗവാനാണ്, പിന്നെ ശക്തിയും തേജസ്വികളുടെ തേജസ്സും ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഇതൊക്കെ ഭഗവാൻ തന്നെയാണെന്നുള്ളത് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ഇതിന്റെ ഒക്കെ ഉറവിടം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണെന്ന്. ബുദ്ധിമാന്മാരുടെ ബുദ്ധി, ഇപ്പൊ ഒരാൾക്ക് ഭയങ്കര ബുദ്ധി ഉണ്ടെങ്കിൽ ആ ബുദ്ധി ആര് കൊടുത്തതാണ്? ആരുടെ ഇതാണെന്ന് പറയുന്നത്? ഭഗവാന്റെ അനുഗ്രഹത്താൽ, ഭഗവാന്റെ കരുണ കൊണ്ട് കിട്ടുന്നതാണല്ലോ. അതുപോലെ തന്നെ ശക്തിമാന്മാരുടെ ശക്തിയും തേജസ്വികളുടെ തേജസ്, ഇതൊക്കെ ആരാണ്? ഭഗവാനാണെന്നാണ് പറയുന്നത്. പിന്നെ ബലവാന്മാരുടെ ബലം, അതേപോലെ തന്നെ കാമരാഗ വിവർജിതമായ ബലം, ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതം, ഇതൊക്കെ ആരാണ്? ഭഗവാനാണെന്നാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ഭഗവാൻ പറഞ്ഞില്ലേ നമ്മൾ 7 മുതലുള്ള ശ്ലോകങ്ങളില് ഭഗവാനെ കുറിച്ചിട്ട് ഭഗവാൻ പറയാണ്. അപ്പൊ അതിലൊക്കെ ഇത് തന്നെയാ പറഞ്ഞു പോണത്. അടുത്തത് വന്നിട്ട് യേ ചൈവ സ്വാത്വികാ ഭാവ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേതി താൻ വിദ്ധി നത്വഹം തേഷു തേമയി. സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിർസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു 3 ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലെ? സാത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളും ആരിൽ നിന്ന് തന്നെ വരുന്നതാണ്? ഉത്ഭവിക്കുന്നതാണ്? ഭഗവാനിൽ തന്നെയാണ്. പക്ഷേ ഭഗവാൻ എന്താണ്? ഇവയ്ക്കെല്ലാം ഭഗവാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഭഗവാൻ ഇതിന്റെ ഒന്നും അധീനനല്ല. ഭഗവാനിൽ നിന്നാണ് ഇത് വരുന്നത്. പക്ഷെ ഭഗവാൻ ഈ ഗുണങ്ങളൊന്നും ഭഗവാൻ ബാധിക്കുന്നില്ല. ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്.
ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. പക്ഷെ ഈ ഗുണങ്ങള് ഭഗവാനിലാണ് നിലകൊള്ളുന്നത്. അപ്പൊ ഈ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെന്നൊക്കെ നമ്മൾ ഇന്നലെ കണ്ടു കഴിഞ്ഞു അല്ലെ. അപ്പൊ അതിനെ കുറിച്ചും ഭഗവാൻ പറയാണ്. ഈ ത്രിഗുണങ്ങളില്, അതായത് സത്വഗുണ, രജോ ഗുണ, തമോ ഗുണത്തിലെ വ്യാമോഹിതനായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. അപ്പൊ നമ്മൾ ഈ ഗുണങ്ങളുടെ അടിയിൽ പെട്ടിട്ട് എന്താണ്, നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുന്നില്ല. അതാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ചിലവർക്ക് അത് അറിയാനായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവില്ല, ചിലർക്ക് അത് മനസ്സിലാവില്ല എന്ന്. അതിന്റെ ഒക്കെ കാരണം എന്താണ്, ഈ ഗുണങ്ങളിൽ പെട്ടുകൊണ്ടാണ്. ഇപ്പൊ തമോ ഗുണത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ച് അറിയാൻ പോയിട്ട് ഭഗവാന്റെ ഒരു കാര്യം കേൾക്കാനോ അമ്പലത്തിൽ പോകാൻ പോലും അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. കാരണം ഇതൊക്കെ അവരത് ബാധിച്ചത് കൊണ്ടാണ്. നമ്മൾ ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തമോ ഗുണം ബാധിതനായ ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ഭഗവാനെ കുറിച്ച് അറിയാനോ ഭഗവാന്റെ കഥകൾ കേൾക്കാനോ ഈവൻ അമ്പലത്തിൽ പോവാനോ പോലും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. കാരണം അവർ ആ ഗുണം എന്ത് ചെയ്തു, കീഴടക്കി കഴിഞ്ഞു. അതാണ് അതിന്റെ പ്രോബ്ലം വരുന്നത്. അതാണത് സംഭവിക്കുന്നത്. ദൈവീ ഹേഷ്യാ ഗുണമയി മമ മായാതുരത്യ മാമേ വായേ പ്രപത്യന്തെ മായാ മേധാം തിരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പോ ഭഗവാന്റെ ഈ 3 ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ദിവ്യശക്തിനെ അതിജീവിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യമല്ല. പക്ഷെ ആർക്ക് സാധിക്കത്? ഭഗവാനില് സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കുന്നവരാണ്. അപ്പൊ ഭഗവാനില് സ്വയം ജീവിതം അർപ്പിച്ചവർക്ക് ഇത് ചെയ്യാൻ സാധിക്കും, വേഗം ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. അല്ലാത്തവർക്ക് ഇത് സാധിക്കണമെന്നില്ല, അവർക്ക് ബുദ്ധിമുട്ടാണ്. നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു സഹായം നമുക്ക് ആരെ ത്രൂ ആണ് കിട്ടുന്നത്? നമുക്കത് ഗുരുവിന്റെ ത്രൂ ആണ് നമുക്ക് ആ സഹായം കിട്ടുന്നത്. അപ്പോ ഒരു ഗുരു ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. അതിനാണ് ഭഗവാൻ എന്ത് ചെയ്തിരിക്കുന്ന, ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയാണ് ഗുരു. നമ്മൾ ഈ ഭൗതിക ലോകത്തില് ഇപ്പൊ ഭഗവാനെ നമ്മൾ നേരിട്ട് കാണുന്നില്ല, പക്ഷെ ഗുരുവിൽ കൂടിയാണ് നമുക്ക് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നത്. നമുക്കല്ലാതെ ഭഗവാൻ അറിയാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പോ നമ്മൾ ഭഗവാൻ അർപ്പിച്ചവർക്ക്, ഭഗവാനായിട്ട് സ്വയം സമർപ്പിച്ചവർക്ക് ഭഗവാൻ എന്ത് ചെയ്യും? നമ്മളുടെ മുന്നിൽ ഒരു ഗുരുവിനെ കൊണ്ട് നിർത്തിത്തരും. നമുക്ക് അപ്പൊ ഭഗവാൻ അറിയാലോ, നമ്മൾ സ്വയം നമ്മളെ ജീവിതം നമ്മൾ ഭഗവാൻ സമർപ്പിച്ചവരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ സീരിയസ് ആയിട്ട് ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനും ആഗ്രഹിക്കുന്നവരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാൻ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് ചെയ്യും? ഈ ഭൗതിക ലോകത്തിൽ നമുക്കായിട്ട് ഭഗവാന്റെ പ്രതിനിധി ആയിട്ടുള്ള ഒരു വ്യക്തി, അതായത് ആ ഗുരുവിനെ നമ്മളുടെ മുന്നിൽ കൊണ്ട് ആക്കിത്തരും. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഗുരുവിലൂടെ ഭഗവാൻ അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോ അതിനായിട്ട് നമുക്കൊരവസരം ഭഗവാൻ തരും. കാരണം നമ്മളുടെ എല്ലാ കാര്യങ്ങളും ആർക്കറിയാം? ഭഗവാൻ അറിയാം അല്ലെ. നമ്മളുടെ ഉള്ളില് പരമാത്മാ രൂപത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ ഭഗവാന് നമ്മളുടെ ചിന്തകളും പ്രവർത്തികളും ഒക്കെ ഭഗവാന് മനസ്സിലാവും. അപ്പൊ അതനുസരിച്ച് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നമുക്ക് ഭഗവാനിൽ സ്വയം സമർപ്പിക്കണം എന്ന് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എന്ത് ചെയ്യും? അതിനുള്ള ഒരു അവസരം നമുക്ക് തരും. അപ്പോഴാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, നമ്മളെ സീനിയേഴ്സ് ഒക്കെ, മുതിർന്നവരൊക്കെ പറയും, നമുക്ക് ദീക്ഷ എടുക്കേണ്ട ഒരു സമയമായി കഴിഞ്ഞാൽ നമ്മള് ഗുരുവിനെ തേടി പോകേണ്ട ആവശ്യമില്ല, ഗുരു നമ്മളുടെ മുന്നിൽ എത്തുന്നു. കാരണം അതിന്റെ ബേസിക് കാരണം എന്താണ്? നമ്മളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരം ആരുണ്ടാക്കി തരും? ഭഗവാൻ ഉണ്ടാക്കി തരും. അപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യത്തില്, കാരണം ഭഗവാന്റെ പ്രതിനിധിയാണ് ആര്? ഗുരു. ആ ഗുരുവിനെ ഭഗവാൻ നമ്മളുടെ മുന്നിൽ കൊണ്ട് നിർത്തിത്തരും. അപ്പൊ അതിന് നമുക്ക് ഏത് രീതിയിലാണോ കണക്ഷൻ വേണ്ടതെന്ന് ഭഗവാൻ അറിയാം. നമ്മൾ അറിയാതെ തന്നെ ആ വഴിയിൽ കൂടെ നമ്മൾ പോകും. അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മള് എന്താ പറയണത്, നമ്മളെ സ്വയം സമർപ്പിച്ച് നമുക്ക് ഭഗവാൻ അറിയാനും അതിൽ നിന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഭൗതിക ലോകത്തു നിന്ന് നമുക്ക് രക്ഷപ്പെടാനും സാധിക്കുന്നത്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപത്യന്തേ നരാധമാ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ. ദുഷ്കൃതന്മാരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. ഇനി ആരൊക്കെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരെന്ന് പറയാണ്. നമ്മൾ പറഞ്ഞില്ല, എല്ലാവർക്കും ഭഗവാനെ അറിയാനോ ഭഗവാനോട് എന്താ പറയാ സേവനം ചെയ്യാനോ സാധിക്കുന്നില്ല. അപ്പൊ അതിൽ ആരൊക്കെയാണെന്ന് എടുത്തു പറയുന്നുണ്ട് ഭഗവാൻ. ആരൊക്കെയാണ്? 4 തരത്തിലുള്ള ദുഷ്കൃതികളെ സുകൃതികളെയും കുറിച്ചാണ് ഭഗവാൻ ഇതിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതിൽ ദുഷ്കൃതികളെ കുറിച്ച് പറയാണ്. ദുഷ്കൃതന്മാരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരരായ
അസുരന്മാര് ഇവരാരും എന്ത് ചെയ്യുന്നില്ല, ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അവരൊന്നും അത് വരുന്നില്ല. അപ്പൊ ഈ 4 പേര് ഭഗവാനില് ശരണം പ്രാപിക്കാനായിട്ട് ആഗ്രഹിക്കാത്തവരാണ്. മൂഢന്മാര്, മനുഷ്യാധമന്മാര്, പിന്നെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരവാദികള്. അവർക്ക് ഈ ജ്ഞാനം എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് അവര് ചിന്തിക്കുന്നേ ഇല്ല. അങ്ങനെയുള്ള 4 പേര് എന്ത് ചെയ്യുന്നില്ല, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അതില് ചിന്തിക്കില്ല. അത് ഫസ്റ്റത്തെ പറയാണ് മൂഢന്മാരെ കുറിച്ച്. ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് ഇവർ. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണമെന്നവർ അവർക്ക്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുത. അപ്പൊ മൂഢന്മാരെങ്ങനെയുള്ളവരാണ്? അവര് ചെയ്യുന്ന പ്രയത്നത്തിന്റെ ഫലം അവർക്ക് സ്വയം അനുഭവിക്കണം എന്ന് ചിന്തിക്കുന്നവരാണ് അവര്. അതിന്റെ ഫലം ആർക്ക് അനുഭവിക്കാൻ കൊടുക്കുന്നില്ല, ആർക്ക് സമർപ്പിക്കുന്നില്ല, ഭഗവാന് സമർപ്പിക്കുന്നില്ല. അതിനുള്ള ഒരു ഉദാഹരണം നമ്മൾ എടുത്തു പറയാണ് കഴുത. അതേപോലെ തന്നെ നരാധമന്മാര്. എന്ന് പറഞ്ഞാല് നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും താണത്. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവര് അസമ്മതിക്കുക. അപ്പൊ അധമന്മാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നരന്മാര് വെച്ചാൽ മനുഷ്യന്മാരിൽ ഏറ്റവും താഴ്ന്ന അധമമായിട്ട് ചിന്തിക്കുന്നവര്. അവർക്ക് പക്ഷെ മാറ്റം സംഭവിക്കും. എങ്ങനെയാണെങ്കിൽ അവര് ഭഗവത്ഗീത കേട്ട് കഴിഞ്ഞാൽ അവർക്ക് മാറ്റം വരും. ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് മാറ്റം വരും. പക്ഷെ അത് ചെയ്യാൻ പോലും അവര് തയ്യാറാകുന്നില്ല. അത് കേൾക്കാൻ പോലും അവര് സമ്മതിക്കുന്നില്ല. കേട്ടാലല്ലേ നമുക്ക് മാറ്റം വരുന്നുള്ളൂ. നവവിധ ഭക്തിയിലെ ആദ്യ സ്റ്റെപ്പാണ് ശ്രവണം. അപ്പൊ ആ ശ്രവണത്തിലൂടെ നമുക്കത് മാറ്റണമെങ്കിൽ അവരെന്തിന് തയ്യാറാവണം? ഇതെല്ലാം കേൾക്കാൻ തയ്യാറാവണം. പക്ഷെ അതിന് പോലും അവര് ശ്രമിക്കുന്നുണ്ടാവില്ല എന്നാണ് പറയുന്നത്. നരാധമന്മാര്. പിന്നെ ദുഷ്കൃതികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് അവർ. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ പറഞ്ഞ പോലെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ. അവരെ ജ്ഞാനം എന്താണ്? ഭഗവാനെ കുറിച്ച് നല്ല രീതിയിലല്ല അവർ ധരിച്ചു വെച്ചിരിക്കുന്നവര്. അവര് ഭഗവാനെ നല്ല രീതിയിൽ ധരിക്കുന്നില്ല, തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുന്നില്ല? ഭഗവാനെ അനുസരിക്കുന്നില്ല. ആ മായാശക്തിയുടെ അണ്ടറിലാണ് അവര് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരും എന്താണ്? ഭഗവാനെ കുറിച്ചിട്ട് അവരും ഈ ദുഷ്കൃതികളാണ് അവരൊക്കെ. പിന്നെ ആസുര സ്വഭാവികള്, ആസുരഭാവം ആശ്രിതർ, അതായത് 4മത്തെ ദുഷ്കൃതികൾ. ഇവര് തികച്ചും നാസ്തികരാണ്. അവര് വേറൊരു വഴി കൂടെ പോകുന്നവർ തന്നെയാണ്. അപ്പൊ ഈ 4 തരത്തിലുള്ള ആളുകൾ എന്താണ്? ഭഗവാനെ കുറിച്ചിട്ട് ചിന്തിക്കാത്തതും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കാത്ത 4 തരം ദുഷ്കൃതികളാണ് ഈ പറഞ്ഞ മൂഢന്മാര്, നരാധമന്മാര്, ദുഷ്കൃതികള്, ആസുര സ്വഭാവികൾ. ആസുര സ്വഭാവത്തിലുള്ളവരൊന്നും ഇതൊന്നും ഭഗവാനെ കുറിച്ച് ആലോചിക്കുന്നില്ല. അതാണ് ഇപ്പൊ 4 തരത്തില് നമ്മൾ പറഞ്ഞത്. ഇനി ചതുർവിധാപചന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഇനി ഭഗവാൻ പറയാണ്, ഇപ്പൊ 4 ദുഷ്കൃതികളെ കുറിച്ച് പറഞ്ഞു. ഇനി 4 സുകൃതികളെ കുറിച്ച് പറയാണ്. ഈ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുക. അതാരൊക്കെയാണ്? ഒന്ന് ദുഃഖിതൻ, ഒന്ന് ധനകാംക്ഷി, ഒന്ന് ജിജ്ഞാസു, ഒന്ന് പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഇനി 4 തരത്തിലുള്ള സുകൃതികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ഈ 4 തരത്തിൽ ആരൊക്കെയാണുള്ളത്? ഒന്ന് ദുഃഖിതൻ, കൂടുതൽ ദുഃഖിക്കുന്നവര്, ധനം ആഗ്രഹിച്ചു. ഇപ്പൊ നമ്മളെ പോലുള്ളവരൊക്കെ ഇതിൽ വരുന്നത്. കാരണം നമുക്ക് ഭയങ്കര ദുഃഖം ഉണ്ടാവുമ്പോൾ നമ്മ ഭഗവാനെ വിളിക്കും. ധനകാംക്ഷി, ധനം വേണമെങ്കിൽ, നമുക്ക് കുറെ സ്വത്ത് സമ്പാദ്യമൊക്കെ വേണമെങ്കിൽ നമ്മ ഭഗവാനെ വിചാരിക്കും. പിന്നെ ജിജ്ഞാസു, എന്താണ്? ജിജ്ഞാസു, ഓരോന്ന് അറിയാൻ ആഗ്രഹമുള്ളവര് വിളിക്കും. പിന്നെ അന്വേഷിക്കുന്ന ജ്ഞാനി, പരമസത്യത്തിന്, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ജ്ഞാനികൾ. ഈ 4 കൂട്ടരെന്ത് ചെയ്യും? ഭഗവാനെ വിളിക്കും. ഈ 4 കൂട്ടരാണ് ഇനി ഭഗവാനെ കുറിച്ച് അന്വേഷിക്കുന്നവര്. ഇനി നമുക്കത് നോക്കാം, ഇതിൽ ആരൊക്കെയാണെന്നുള്ളത്. അതിന്റെ പിക്ചർ കൊടുത്തിരിക്കുകയാണ്. അത് നോക്കിയിട്ട് നമുക്ക് ഓരോന്ന് പറയാം. ഫസ്റ്റത്തെ പിക്ചർ തന്നിരിക്കുന്ന ആരാണ്? ഗജേന്ദ്രനാണ്. ഗജേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒരു ആനയാണ്. ഇപ്പൊ ദുഃഖിതനെ എക്സാമ്പിൾ പറയാണ് നമ്മളടുത്ത്. ഗജേന്ദ്രൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആനയാണ്. ആനക്കൂട്ടത്തിന്റെ തലവനാണ് ഗജേന്ദ്രൻ. ഗജേന്ദ്രൻ എങ്ങനെയാണ്? ഭയങ്കര ശക്തിയുള്ള ഒരു ആനയാണ്, ഭയങ്കര ബലവാനാണ്. അപ്പൊ ഈ ആനക്കൂട്ടങ്ങൾ എന്ത് ചെയ്യുന്നത്? ഈ തടാകത്തില് വന്ന് വെള്ളം കുടിച്ച് കളിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ കുടിച്ച് ഇരിക്കുമ്പോ എന്താണ്? ഒരു മുതല വന്നിട്ട് ഈ ഗജേന്ദ്രന്റെ കാലുമ്മല്
പിടിച്ച് കടിക്കുന്നത്. പക്ഷെ എത്ര ബലവാനാണ്, ശക്തിമാനാണ് നമ്മൾ പറഞ്ഞു. എത്ര ശക്തി എടുത്തിട്ടും ഈ ഗജേന്ദ്രന് ആ മുതലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ വർഷങ്ങളോളം ശ്രമിച്ചുകൊണ്ടിരുന്നു ഗജേന്ദ്രൻ. എന്താണ്, കുറെ വർഷങ്ങൾ, ഒരുപാട് വർഷം അതിൽ കിടന്ന് ബുദ്ധിമുട്ടി സഹിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് കുറെ നോക്കി. പക്ഷെ ഒട്ടും സാധിച്ചില്ല. മുതലരെ കടിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിച്ചേയില്ല. അങ്ങനെ ഇരിക്കുമ്പോ മുൻജന്മത്തിലെ സുഹൃതം പോലെ പെട്ടെന്നൊരു ബുദ്ധി വരാണ് ഭഗവാനെ വിളിക്കാനായിട്ട്. അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോ ഭഗവാൻ വരാണ്. അപ്പൊ ആ തടാകത്തിൽ ഒരു താമരപ്പൂ എടുത്തിട്ട് ഭഗവാന് സമർപ്പിക്കുകയാണ് ഗജേന്ദ്രൻ. കാരണം എത്രയോ വർഷങ്ങളായിട്ട് വിഷമിച്ച് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ലല്ലോ. അങ്ങനെയാണ് ലാസ്റ്റ് ഭഗവാന്റെ വിളിക്കുന്നതും ഭഗവാൻ വരുന്നത്. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്യാണ്, ഭഗവാൻ അതിൽ നിന്ന് രക്ഷപ്പെടുത്താ ചെയ്യണത്. ഒപ്പം ആ മുതലാരായിരുന്നു, ഒരു ഗന്ധർവനായിരുന്നു. ആ ഗന്ധർവനും മോക്ഷം കിട്ടി. അപ്പൊ ദുഃഖിതന്റെ എക്സാമ്പിൾ ആണ് ഗജേന്ദ്രൻ. കാരണം ഗജേന്ദ്രൻ ഒരു ദുഃഖം വന്നപ്പോഴാണ് ആരെ വിളിക്കുന്നത്, ഭഗവാനെ വിളിക്കുന്നത്. അതേപോലെ തന്നെയാണ് ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്തും ദ്രൗപദി എന്താണ് ഭഗവാനെ വിളിക്കുക ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ദ്രൗപദി ഭഗവാനെ വിളിക്കുന്നത്. ആദ്യം ഒരു കൈ കൊണ്ട് പൊക്കിയിട്ട് വിളിക്കുന്ന ഭഗവാൻ. കാരണം ഒരു കൈ നമ്മുടെ ഡ്രസ്സുമേൽ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ടാണ് ഭഗവാനെ വിളിച്ചുകൊണ്ടിരുന്നത്. ലാസ്റ്റ് ഒരു നിവർത്തില്ല എന്ന് വന്നപ്പോ രണ്ട് കൈയും പൊക്കിയിട്ട് ഭഗവാനിൽ ശരണം പ്രാപിച്ചപ്പോഴാണ് ഭഗവാൻ വന്നത് രക്ഷപ്പെടുത്താനായിട്ട്, അല്ലെ. അപ്പൊ അതാണ് ദുഃഖിതന് എക്സാമ്പിൾ പറയാണ്. ഇപ്പൊ നമുക്ക് ദ്രൗപദീനെ അയക്കാം. അതേപോലെ തന്നെ ഗജേന്ദ്രൻ. നമുക്ക് അത്രയും വിഷമം വരുന്ന സാഹചര്യത്തില് നമുക്ക് വേണ്ടിയിട്ട്, നമ്മളെ കാര്യത്തിന് വേണ്ടി വിളിച്ചാലും ഭഗവാൻ ആ സമയത്ത് ഭഗവാൻ എത്തുന്നുള്ളതിന് എക്സാമ്പിൾ ആണ് ഈ പറഞ്ഞ ഗജേന്ദ്രനും അതേപോലെ തന്നെ ദ്രൗപദി. പിന്നെ അടുത്തത് ജ്ഞാനിനെ കുറിച്ച് പറയാണ്. ജ്ഞാനി എന്ന് പറയാറുണ്ട് ശുകദേഹ മഹർഷി. ശുകദേഹ മഹർഷി എങ്ങനെയാണ്, 16 വർഷമാണ് അമ്മയുടെ ഗർഭത്തിൽ ഇരുന്നത്. കാരണം പുറത്ത് വന്നു കഴിഞ്ഞാല് മായ പിടിക്കും, മായയിൽ പെട്ടുപോകുന്നുള്ള ഒറ്റ കാരണം കൊണ്ട് എന്താ പറഞ്ഞ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. ലാസ്റ്റ് ഭഗവാൻ ഉറപ്പ് കൊടുക്കുമ്പോഴാണ് ശുകദേവ മഹർഷി എന്ത് ചെയ്യുന്നത്, അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വരുന്നത്. 16 വർഷമാണ് അമ്മയുടെ ഗർഭത്തിൽ ഇരുന്നത്. അപ്പൊ ജ്ഞാനിക്ക് എക്സാമ്പിൾ ആരാണ്, ശുകദേവ മഹർഷിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജിജ്ഞാസുവിന് എക്സാമ്പിൾ ആരെ കാണിച്ചിരിക്കുന്നത്, പരീക്ഷിത് മഹാരാജാവിന് ഭാഗവതം മനസ്സിലാക്കി കൊടുക്കണല്ലോ. അപ്പൊ ആ അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ട്, അല്ലെ, അതാണ് പരീക്ഷിത് മഹാരാജാവിന്റെ പറയണത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അർത്ഥാർത്തിക്ക് ആരൊക്കെയാണ്, ഒന്ന് ധ്രുവന്റെ കഥയാണ് പറയുന്നത്. ധ്രുവൻ എന്താണ്, അച്ഛനേക്കാളും ഉയർന്ന പദവിയിലെത്താൻ വേണ്ടിയിട്ട്. കാരണം അച്ഛനോട് ദേഷ്യം വന്നിട്ട് അച്ഛനേക്കാളും ഉയർന്ന പദവിയിലെത്താൻ വേണ്ടിയിട്ടാണ് ആരെ വിളിക്കുന്നത്, ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പോ ആ ഒരു ആഗ്രഹം വെച്ചുകൊണ്ടാണ് ആര് ചെയ്യുന്നത്, ധ്രുവൻ ചെയ്യുന്നത്. പക്ഷെ എന്നിട്ടും എന്താണ്, ഭഗവാൻ വന്നിട്ട് അത് ചെയ്തു കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ അതാണ് ധ്രുവന്റെ പറയുന്നത്. അതേപോലെ തന്നെ അർത്ഥാർത്തിക്ക് വേറൊരു എക്സാമ്പിൾ കാട്ടുണ്ടാര്, സുഗ്രീവന്റെ ഹനുമാൻ സ്വാമിനെ കണ്ടില്ലേ. അപ്പൊ അതിലെന്താണ്, സുഗ്രീവൻ ഭഗവാനായിട്ട് ഹനുമാനല്ല, സുഗ്രീവൻ എന്താണ്, ശ്രീരാമചന്ദ്രനായിട്ട് സഖ്യം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് ഉണ്ടാക്കുന്നത്, തന്റെ രാജ്യം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് ആരെ കൂട്ടുപിടിക്കുന്നത്, ഭഗവാനെ കൂട്ടുപിടിക്കുന്നത്. അതായത് അതും നമ്മൾ എന്താണ്, അർത്ഥാർത്ഥിയാണ്. നമ്മളെ ഒരു ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. അപ്പോ ഇതൊക്കെ ഈ എക്സാമ്പിളുകൾ നമുക്ക് ഓരോരുത്തർക്ക് പറഞ്ഞുതരാണ്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ 4 തരത്തിലുള്ള ആളുകൾക്ക് നമുക്ക് എക്സാമ്പിൾ പറയുമ്പോൾ ഒന്നും കൂടി എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമുക്കത് പറഞ്ഞു തന്നെ. അടുത്ത ശ്ലോകം വന്നിട്ട് ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വസുദേവ സർവമിതി സ മഹാത്മാസു ദുർലഭഃ. അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വളരെ വിരളമാണ്. ഇനി നമുക്ക് കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് നമ്മൾ എന്ത് പറയുന്നത്, അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് ജ്ഞാനവാനായ ഒരു വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത് എപ്പോഴാണ് പറഞ്ഞത്, കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ്. നമ്മൾ പെട്ടെന്ന് ഒരു ജന്മത്തിലൊന്നും നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനൊന്നും നമുക്ക് സാധിക്കില്ല. കുറെ ജനന മരണങ്ങൾ നമ്മൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾക്ക് എന്തിനു സാധിക്കുന്നത്, ഭഗവാനെ കുറിച്ച് അറിയാന് സാധിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാൻ സർവ്വവ്യാപിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാനിൽ നമ്മൾ ശരണം പ്രാപിക്കാനായിട്ട് തുടങ്ങുന്നത്. അങ്ങനെയുള്ള മഹാത്മാക്കൾ എങ്ങനെയാണെന്ന് പറഞ്ഞത്, അവര് വളരെ വിരളവുമായിരിക്കും, വളരെ കുറവായിരിക്കും എന്ന് പറയുന്നത്.
അപ്പൊ നമ്മളൊക്കെ തന്നെ കഴിഞ്ഞ ജന്മത്തിൽ വേറെ എന്തെങ്കിലും രൂപത്തിലായിരിക്കും നമ്മൾ ഉണ്ടായിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ പറയുന്നുണ്ട് അത് എങ്ങനെയാണ്, അത് നമുക്ക് അവിടെ സ്റ്റോപ്പ് ആവുന്നില്ല. ഇപ്പൊ നമ്മൾ പഠിക്കുകയാണ്, നമ്മളിപ്പോ മെറ്റീരിയൽ ലൈഫിൽ നമുക്ക് ഉണ്ടാവണ കുറെ ഡിഗ്രിയും ക്വാളിഫിക്കേഷൻ ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ മരണപ്പെടുന്നതോടുകൂടി നമ്മളുടെ ആ ഡിഗ്രി സർട്ടിഫിക്കറ്റും നമ്മളുടെ ആ ക്വാളിഫിക്കേഷനും ഒക്കെ നമ്മളെ പോകുക. പക്ഷെ നമ്മൾ പഠിച്ചതൊന്നും നമുക്ക് പിന്നെ കിട്ടുന്നില്ല. പക്ഷെ തിരിച്ച് നമ്മളെ ഈ ആത്മീയത്തിൽ പറയുന്നത് എന്താണ്, നമ്മൾ മരണപ്പെട്ടു പോയാലും അടുത്ത ജന്മം വരുമ്പോ നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്നാ പറയണത്. നമ്മളത് ക്യാരി ചെയ്തിട്ട് വരും. പക്ഷെ ബാക്കി ഒരു നമ്മളുടെ എന്താ പറയണത് ഒന്നും വരില്ല. പക്ഷെ ആത്മീയത്തിലുള്ള നമ്മൾ ആധ്യാത്മിക കാര്യമായിട്ടുള്ള അറിവുകളും കാര്യങ്ങളും നമ്മൾ ഭഗവാന് ചെയ്തിട്ടുള്ള സേവനങ്ങളും നമുക്ക് അടുത്ത ജന്മത്തിലും ക്യാരി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ജന്മം കൊണ്ടല്ല നമ്മൾ ഇതിലേക്ക് എത്തുന്നത്, കുറേ ജന്മങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാമസ്ഥൈസൈഹൃതജ്ഞാനാം പ്രപതന്ത്യന്യ ദേവതാഃ തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയഃ. ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. പിന്നെന്താ പറഞ്ഞ, നമ്മള് ഭൗതികാഭിലാഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മള് അങ്ങനത്തെ ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ആര്യ ശരണം പ്രാപിക്കുന്നത് ദേവന്മാരെയാണ്. അവര് ഇപ്പൊ നമ്മള് ദേവീനെ പ്രാർത്ഥിക്കും. എന്തിനാണ്, നമുക്ക് കുറെ സ്വത്തും സമ്പാദും സമ്പത്തൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ദേവീനെ ആരാധിക്കുന്നവരാണ്. പിന്നെ ഈ തമോ ഗുണത്തിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറെ പറഞ്ഞ ഭൂതപ്രേത പിശാചികളെ അതിനെ ആരാധിക്കുന്നവരുണ്ട്, പല രീതിയിലും ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഇവരൊക്കെ നമുക്ക് ഭൗതികമായിട്ടുള്ള ഓരോ അഭിലാഷങ്ങൾ ഉണ്ടാവും. നമുക്ക് അതിനനുസരിച്ച് നമ്മൾ ഓരോ ദേവന്മാരെ ശരണം പ്രാപിക്കുക ചെയ്യുന്നത്. ഓരോ പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവരെന്ത് ചെയ്യും, അവരുടെ രീതിയിൽ ഇപ്പൊ നമ്മൾ കണ്ടിട്ടില്ല, ബലി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്, അങ്ങനെ കുറെ ഓരോ പ്രവർത്തികളൊക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ല. അത് അവരുണ്ടാക്കിയ പ്രത്യേക നിയമങ്ങളും ഓരോ നിബന്ധനകളും അനുസരിച്ച് അവർ ഈ ഭൗതിക പ്രകൃതിയിൽ അവർ അവരുടേതായ രീതിയിൽ എന്ത് ചെയ്യും, ദേവന്മാരെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അന്ധവത്തു ഫലം തേഷാം തത്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മത്ഭക്താ യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ദേവന്മാരെ ആരാധിക്കുന്നത് ആരാന്നാ പറയുന്നത്, മൂഢന്മാരാണെന്നാ പറയുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരും. അപ്പൊ ഭഗവാൻ ഒരു കാര്യം എടുത്തു പറയാണ്, ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. അപ്പൊ അവർക്ക് കിട്ടുന്ന ഫലാണെങ്കിലോ അത് തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർക്ക് ദേവന്മാരുടെ ലോകത്തിലേക്കാണ് പോകാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ 14 ലോകങ്ങളുണ്ട്. അതിൽ ഓരോ ദേവന്മാർക്കും ഓരോ ലോകങ്ങളുണ്ട്. ഈ പറഞ്ഞ കുറെ ലോകങ്ങളുണ്ട്. ആ ലോകങ്ങളില് ഗോലോക ചാർട്ട് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം പിന്നത്. അപ്പൊ അതിൽ നമ്മൾ നോക്കുമ്പോ ഓരോ ദേവന്മാർക്ക്, ഇപ്പൊ സൂര്യദേവന് ലോകമുണ്ട്, വരുണദേവന്റെ ലോകമുണ്ട്, എന്താ പറഞ്ഞത്, ഇപ്പൊ ഭഗവാൻ ശിവന്റെ ലോകമുണ്ട്, പിന്നെ നമ്മളുടെ ബ്രഹ്മാവിന് ബ്രഹ്മലോകമുണ്ട്. അങ്ങനെ ഓരോ ദേവന്മാർക്കും ഓരോ ലോകങ്ങളുണ്ട്. ഇപ്പൊ വിഷ്ണുവിന്റെ അവതാരങ്ങൾ തന്നെ, ഭഗവാന്റെ അവതാരങ്ങൾ എടുത്ത് തന്നെ നരസിംഹ ഭഗവാന്റെ ലോകമുണ്ട്, ശ്രീരാമചന്ദ്രന് ഭഗവാന്റെ ലോകമുണ്ട്. അങ്ങനെ ഓരോ ദേവന്മാർക്കും ഓരോ ലോകങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഏത് ദേവനെയാണോ നമ്മൾ പൂജിക്കുന്നത്, നമ്മൾ ആ ഭഗവാന്റെ ലോകത്തേക്കാണ് പോവുക. നമ്മള് ഗോലോക വൃന്ദാവനത്തിൽ എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാൻ കൃഷ്ണനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ഭഗവാന്റെ ലോകമാണ് ഗോലോക വൃന്ദാവൻ. അത് സത്യലോകത്തിന്റെ മുകളിലാണ് അത് പറയണെങ്കിൽ. 14 ലോകത്തിന്റെ മേലെയാണ് എന്ത് പറയണത്, ഭഗവാന്റെ ഗോലോക വൃന്ദാവന. ആ ലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്തില്ല എന്നാ പറയണത്, ജനന മരണങ്ങളില്ല. പക്ഷെ ബാക്കി വരുന്ന 14 ലോകം എവിടെയാണ്, ഭൗതിക ലോകത്തിലുള്ളതാണ്. സത്യലോകം തൊട്ട് ബ്രഹ്മലോകമാണല്ലോ ഏറ്റവും മുകളിൽ വരുന്നത്. ആ സത്യലോകം തൊട്ട് വരുന്ന എല്ലാ ലോകവും ഭൗതിക ലോകത്തിലുള്ളതാണ്. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരും എന്തുണ്ട്, ജനന മരണങ്ങളുണ്ട്. അപ്പൊ നമ്മള് ഏത് ദേവനെ പൂജിച്ചാലും നമ്മൾ ആ ലോകത്തിൽ പോകും. കാരണം ദേവന്മാർക്ക് എല്ലാവർക്കും മരണമുണ്ട്. മരണം ഇല്ലാത്തത് ആർക്കാണ്, ഭഗവാന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും മരണത്തിന് എന്താ പറയണത്, ബ്രഹ്മദേവന് പോലും ആയുസ് നിശ്ചയിച്ചിട്ടുണ്ട്. ബ്രഹ്മദേവന്റെ സമയം കഴിഞ്ഞാൽ ബ്രഹ്മദേവനും മരിക്കും. ഓരോ ദേവന്മാരും മരിക്കും. പക്ഷെ ഭഗവാന് മാത്രം എന്താണ്, മരണമില്ലാത്തത്. ഭഗവാൻ മാത്രമാണ് അവതാരി. ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നത്. അതുകൊണ്ട് ഭഗവാൻ ആരാണ്, അവതാരിയാണ്. ഭഗവാൻ അവതാരമല്ല, അവതാരിയാണ്.
ബാക്കി എല്ലാ ലോകത്തിലായാലും നമ്മൾ ഏത് ലോകത്തിലുള്ളതായാലും എന്താണ് നമ്മള് ജനനം മരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ആരെ ആരാധിച്ചാലും നമുക്ക് അവരുടെ ലോകത്തിലേക്കാണ് പോകാൻ സാധിക്കുള്ളൂ. പക്ഷെ നമുക്ക് എവിടേക്കാ പോകേണ്ടത്? ഭഗവാന്റെ ധാമത്തിലേക്ക്. ഭഗവാന്റെ ധാമം ഗോലോക വൃന്ദാവനം. അതെവിടെയാണ്? ഈ 14 ലോകത്തിന്റെ മുകളിലാണ് ഭഗവാന്റെ ധാമത്തിലേക്ക്. ദേവന്മാർക്ക് പോലും അവിടേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഒരു ലോകത്തിലേക്ക് പോവാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ശുദ്ധ ഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവ ആരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധ ഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനികവും അതിരറ്റതത്രേ. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന ഓരോ നേട്ടവും, അപ്പൊ ഒരു ഭക്തന് ഭഗവാൻ ചെയ്യുന്ന ഓരോ നേട്ടവും എങ്ങനെയുള്ളതായിരിക്കും? അത് വ്യത്യസ്തമായിരിക്കില്ല ഭഗവാൻ ഓരോരുത്തർക്ക് കൊടുക്കുന്നത്. ഭഗവാന് പരിധിയില്ല, അപ്പൊ ഭഗവാൻ കൊടുക്കുന്ന വരദാനങ്ങൾക്കും പരിധിയില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞു, ദേവന്മാരുടെ അടുത്ത് പോയിട്ട് നമുക്ക് എന്താ പറഞ്ഞത്, നമുക്ക് മരിക്കാൻ പാടില്ല എന്നുള്ളൊരു വരം തരാൻ പറഞ്ഞാൽ ഭഗവാൻ അവർക്ക് തരാൻ സാധിക്കില്ല. കാരണം എന്താണ്? അവർക്ക് ഓൾറെഡി മരണമുള്ളതാണ്. ഇപ്പൊ ബ്രഹ്മദേവൻ ആയിക്കോട്ടെ, മറ്റുള്ള ഏത് ദേവന്മാർക്കായിക്കോട്ടെ, അവർക്കൊക്കെ എന്തുണ്ട്? മരണമുണ്ട്. അപ്പൊ മരണിക്കാൻ പാടില്ല നമുക്ക് വരം തരാൻ അവർക്ക് പറ്റുണ്ടാവില്ല. കാരണം എന്താണ്? അവർക്ക് ഓൾറെഡി മരണമുള്ളവരാണ് എല്ലാവരും. അപ്പൊ ഈ വരദാനങ്ങള് ഒരു പരിധി ഇല്ലാണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ആർക്ക് മാത്രാണ്? ഭഗവാന് മാത്രാണ്. കാരണം ഭഗവാനാണ് ഏറ്റവും കൂടുതൽ കാരുണ്യമുള്ളതും എല്ലാത്തിന്റെയും അധിപൻ ആരാണ്? ഭഗവാനാണ്. ഈ ദേവന്മാരുടെ അധിപനും ആരാണ്? ഭഗവാൻ തന്നെയാണ്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമാജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. ഇനി ഭഗവാൻ ആർക്കൊക്കെ പ്രത്യക്ഷനാവില്ല എന്ന് പറയുന്നത്? ബുദ്ധി ഇല്ലാത്തവർക്കും മൂഢന്മാരുടെ മുന്നിലും ഭഗവാൻ എന്തില്ല? പ്രത്യക്ഷനാവുന്നില്ല. അവരിൽ നിന്ന് ഭഗവാനെ ആരാണ് മറച്ചു വെക്കുന്നത്? യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി, അതായത് ദുർഗാദേവി എന്ത് ചെയ്യണം? അവരെ ഭഗവാനിൽ നിന്ന് മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലാകുന്നില്ല ഞാൻ എങ്ങനെയുള്ളതാണെന്ന്. അവ്യയനാണെന്നും അജനാണെന്നും അവർ അറിയുന്നില്ല. അപ്പൊ നമ്മള് ഭഗവാനെ ആരാധിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടോന്ന് ആരാണ് നോക്കുന്നത്? നമ്മളെ ആ സെൻസർ അവിടെ ആരാണ്? നമ്മളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ആരാണ്? യോഗമായാണ്. അതായത് ദുർഗാദേവിയാണ് നോക്കുന്നത്. അപ്പൊ ദുർഗാദേവിയാണ് നമ്മളെ നോക്കുന്നത്. നമ്മളെ നോക്കിയിട്ട് നമുക്ക് ഭഗവാനിലേക്ക് കടക്കാനുള്ള യോഗ്യത ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് തരുന്നത്? ദുർഗാദേവി അതിനുള്ള പെർമിഷൻ നമുക്ക് തരുന്നത്. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ദുർഗാദേവി നമ്മൾ അതിൽ നിന്ന് മറച്ചു പിടിക്കുക ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പകരം എന്ത് തന്നുകൊണ്ടിരിക്കും? നമുക്ക് കുറെ സുഖ സൗകര്യങ്ങൾ, നമുക്ക് കുറെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്താണ്? ഭഗവാനിലേക്ക് നമ്മൾ നോക്കില്ല. അപ്പൊ നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ യോഗമായി എന്ന ദുർഗാദേവി എന്ത് ചെയ്യണത്? ദേവി നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തി തന്നുകൊണ്ടിരിക്കും. എന്തിനു വേണ്ടിയിട്ട്? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട്. അതായത് ഭഗവാനിലേക്ക് നമ്മളെ കടത്തില്ല. അതിന്റെ എന്താ കാരണം? നമുക്ക് അതിനുള്ള ക്വാളിറ്റി ഇല്ലാത്ത കാരണമുണ്ട്. നമുക്ക് അതിനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് അതിനുള്ള ആ പെർമിഷൻ ആര് തരും? ദുർഗാദേവി തരും. പക്ഷെ നമുക്ക് അതിനുള്ള ക്വാളിറ്റി ഇല്ലെങ്കിൽ ദേവി എന്താ ചെയ്യുന്നത്? നമുക്ക് വേണ്ട മറ്റുള്ള സൗകര്യങ്ങളും ഒക്കെ തന്നുകൊണ്ട് നമ്മളെ മായയിൽ പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മള് ഭഗവാനിലേക്ക് കടക്കാനായിട്ട്, ഭഗവാനിലേക്ക് എത്താനായിട്ട് നമ്മൾ ശ്രമിക്കില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. എന്താ പറഞ്ഞത്? ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. പക്ഷെ അതുപോലെ തന്നെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന് പരിചയമുള്ളവരാണ്. പക്ഷെ അവർക്ക് ഭഗവാൻ അറിയാൻ കഴിയുന്നില്ല. അർജുനൻ ചോദിക്കുന്നുണ്ടായിരുന്നു അല്ലെ? 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കേട്ടു. എന്താണ് പറഞ്ഞത്? വിവസ്വാന് പറഞ്ഞു കൊടുത്തിരുന്നു, പക്ഷെ വിവസ്വാൻ ഇപ്പോഴല്ലല്ലോ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അർജുനന്റെ അടുത്ത് ഭഗവാൻ എന്താ പറയണത്? അന്ന് ഞാനും ഉണ്ടായിരുന്നു,
നീയുണ്ടായിരുന്നു, നിനക്കൊന്നും ഓർക്കാൻ കഴിയുന്നില്ല, എനിക്കതെല്ലാം ഓർമ്മയുണ്ടെന്നാണ് അർജുനന്റെ അടുത്ത് ഭഗവാൻ പറഞ്ഞത്. അതേപോലെ തന്നെ അപ്പൊ അർജുനൻ ഇവിടെ പറയാണ്, അർജുനനോട് ഭഗവാൻ എന്താ പറയുന്നത്? പറയാണ് ഭഗവാൻ പരമപുരുഷനാണ് അല്ലെ. പരമപുരുഷനായതുകൊണ്ട് ഇന്ന് സംഭവിക്കുന്നതും നാളെ സംഭവിക്കാൻ പോകുന്നതും കഴിഞ്ഞ കാര്യങ്ങളും എല്ലാതും ആർക്കറിയാം? എനിക്കറിയാം. പിന്നെ അതേപോലെ തന്നെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന് പരിചിതരാണ്. കാരണം എന്തുകൊണ്ടാണ്? എല്ലാവരും ഭഗവാനിൽ നിന്നാണ് വന്നത്. അപ്പോ അത് കാരണം കൊണ്ട് എനിക്ക് എല്ലാവരും പരിചയമുണ്ട്. പക്ഷെ ജീവാത്മാക്കൾക്ക് ആരറിയുന്നില്ല? ഭഗവാൻ അറിയുന്നില്ല. കാരണം എന്താണ്? നമ്മളുടെ ഉള്ളിൽ ആരുണ്ട്? ജീവാത്മാവും ഉണ്ട്, പരമാത്മാവും ഉണ്ട്. പക്ഷെ ജീവാത്മാവ് പരമാത്മാവിന് ഒരിക്കൽ പോലും നോക്കുന്നില്ല. ജീവാത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഇങ്ങനെ എങ്ങനെയാണോ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരിഞ്ഞു നോക്കിയാലേ ആരെ കാണുന്നുള്ളൂ? പരമാത്മാവിനെ കാണുന്നുള്ളൂ. പക്ഷെ അത് കാരണം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? പരമാത്മാവിനെ ജീവാത്മാവിന് പരിചയമില്ല. പക്ഷെ ജീവാത്മാവിനെ പരമാത്മാവിനെ അറിയാം. കാരണം ഭഗവാനാണ് എല്ലാത്തിന്റെ സൃഷ്ടി, ഭഗവാന് ഉറവിടം എല്ലാത്തിന്റെ അല്ല. അപ്പൊ ഭഗവാൻ എല്ലാവരും അറിയാം. പക്ഷെ നമുക്ക് എന്തറിയുന്നില്ല? ഭഗവാനെ കുറിച്ചിട്ട് അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അപ്പോ നമ്മള് എന്താ പറഞ്ഞത്? നമ്മളത് അറിയാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മളെ മൂലസ്വരൂപം ഭഗവാനാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? നമുക്ക് ആ അറിവ് നമുക്ക് കിട്ടുന്നുള്ളൂ. ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇന്നലെ ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കിട്ടില്ല. നാളത്തെ കാര്യം നമുക്ക് പറയാൻ കിട്ടില്ല. ഇപ്പോഴത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് വല്ലതും അറിയണ്ടോ? ഇന്നലത്തെ അറിയില്ല, ഇന്നത്തെ അറിയില്ല, നാളത്തെ അറിയില്ല. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ എല്ലാതും അറിയാം. കാരണം വെച്ചാൽ ഭഗവാൻ ആരാണ്? ഭഗവാൻ പരംപുരുഷനാണ് അല്ലെ. യേഷാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മങ്ങളിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ ഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ് വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പോ ഭഗവാൻ എന്താ പറയണത്? പൂർവജന്മങ്ങളിലും ഈ ജന്മങ്ങളിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവര് അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലൊക്കെ നമ്മൾ കുറെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ പിന്നെന്താ പറയുന്നത്? പിന്നെ പാപകർമ്മങ്ങൾ ഉണ്ടാവും അല്ലെ, നമ്മളെ പാപഫലങ്ങളും ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് ഈ പുണ്യവും പാപത്തിൽ നിന്നും വിമുക്തരായിട്ട് ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. അതെങ്ങനെ സാധിക്കുക? നമ്മളായ ഒരു അതീന്ദ്രിയ അവസ്ഥയിലേക്ക് നമുക്ക് എത്തിക്കഴിഞ്ഞാൽ അല്ലെ, അതെങ്ങനെയാ നമുക്ക് പറ്റുക? നമ്മൾ നാമം ചൊല്ലി ചൊല്ലി നമ്മള് പരിശുദ്ധരാവണം. നമ്മൾ അങ്ങനെ പരിശുദ്ധരായി കഴിഞ്ഞാല് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നമ്മളെ പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മളെല്ലാതും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. അതിനുവേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണ്? നമുക്ക് സത്സംഗങ്ങളിൽ പോവാം. നമുക്ക് ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കങ്ങള്, അതൊക്കെയാണ് ഇതില് നമുക്ക് കൂടുതൽ സാധിക്കുന്നത്. മെയിൻ ആയിട്ട് നമുക്ക് സത്സംഗങ്ങളിൽ പോവാം. പിന്നെ നമ്മളെ ഭക്തന്മാരുമായിട്ടുള്ള ഒരു സമ്പർക്കം എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ നാമം ചൊല്ല, ഭഗവാന്റെ കഥകൾ കീർത്തനങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാല് നമുക്ക് നമ്മളുടെ എന്താ പറയാ, നമുക്ക് ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പിച്ചമാം ദേവി ദുർയുക്ത ചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ച് ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഇനി ഭഗവാൻ ഒന്നുകൂടി പറഞ്ഞുതരാണ് നമുക്ക്. എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കുക. ഭഗവാൻ നമുക്ക് ടിപ്സ് തരാണ് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. സാധി ഭൂതാദി ദൈവമാം സാധി യജ്ഞം ച യേ വിദുഹു പ്രയാണകാലേ ചപിമാം തേ വിദുർയുക്ത ചേതസഃ. എപ്പോഴും ഭഗവാനെ കുറിച്ച് അറിയുക, എപ്പോഴും ഭഗവാനെ കുറിച്ചിട്ടുള്ള ബോധം പുലർത്തുക. പിന്നെ എന്താണ് പറയുന്നത്? ഭഗവാൻ ആരാണ്? ഭൗതിക പ്രപഞ്ചങ്ങളുടെയും എല്ലാ ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് നമ്മൾ എപ്പോഴും ഓർത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാല് പിന്നെ അപ്പൊ നമുക്ക് ഭരണ സമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പോ നമ്മളത് മറന്നത് കൊണ്ടാണ് നമ്മളിപ്പോ ഇവിടെ വന്ന് ജനിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ അത് നമുക്ക് ഇല്ലാണ്ടാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാൻ ശ്രമിക്കണം, ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. പിന്നെ അതുപോലെ തന്നെ ഭഗവാൻ ആരാണ്? ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഏത് സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ മരണസമയത്ത് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും. അപ്പൊ നമുക്കത് ഭഗവാൻ പറഞ്ഞുതരാണ് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ മറന്നുപോയൊരു സത്യമാണത്. അത് നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഭഗവാനെ കുറിച്ച് ഭഗവാനെ കൂടുതൽ അറിയാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഭഗവാൻ ആരാണ്? ഭഗവാൻ ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും എല്ലാം നിയന്താവാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഏതൊരു സമയത്തും നമുക്ക് മരണസമയത്ത് പോലും ഭഗവാനെ ഓർക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതായത് നമ്മൾ ആരാണ്? ഭഗവാന്റെ നിത്യദാസനാണ് നമ്മൾ, അല്ലെ? നമ്മൾ എപ്പോഴും ആ ഒരു ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എപ്പോഴും ഭഗവാന്റെ ദാസനാണ്. നമ്മളുടെ എപ്പോഴും നമ്മളുടെ ലക്ഷ്യം എന്തായിരിക്കണം? ഭഗവാന്റെ സേവനമായിരിക്കണം. ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുക എന്നുള്ളതായിരിക്കണം നമ്മളെ ലക്ഷ്യം. ഭഗവാന്റെ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ കഥകൾ കേൾക്കുന്നത് സേവനാണ്, ഭഗവത്ഗീത വായിക്കുന്നത് സേവനമാണ്, ഭാഗവതം വായിക്കുന്നത് സേവനാണ്, ഭാഗവതം കേൾക്കുന്നത് സേവനാണ്. ഇതൊക്കെ ഭഗവാനെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങളും ഭഗവാന് വളരെ വിലപ്പെട്ടതാണ്. നമ്മൾ ഒരു സ്റ്റെപ്പ് ഭഗവാന്റെ മുന്നിലോട്ട് വെക്കുമ്പോൾ ഭഗവാൻ 5 സ്റ്റെപ്പ് നമ്മളുടെ ഫ്രണ്ടിലോട്ട് വെക്കുക ചെയ്യുന്നത്. അത്രയും ചെറുതായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പോലും ഭഗവാൻ അത്രയും നമ്മളെ അടുത്ത് കാരുണ്യം കാട്ടുക ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക. അത് ഏതൊക്കെ വഴി കൂടെ നമുക്ക് പറ്റും? ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ട് ഗുരുവിലൂടെ അറിയാം. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? സത്സംഗങ്ങളിൽ പങ്കെടുക്കുക. നമ്മളുടെ അടുത്ത് ഈ ഹരേ കൃഷ്ണ സത്സംഗങ്ങൾ ഉണ്ടെങ്കിൽ ആ സത്സംഗങ്ങളിൽ പോകാം. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ചിട്ട് കൂടുതൽ അവിടെ നിന്ന് കേൾക്കും. അവിടെ പോകാൻ പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ്? ഭാഗവത ക്ലാസ്സുകൾ ഉണ്ടാവും, ഭഗവത്ഗീത ക്ലാസ്സുകൾ ഉണ്ടാവും, പിന്നെ നാമജപം ഉണ്ടാവും, കീർത്തനങ്ങൾ ഉണ്ടാവും, ഭഗവാൻ ആരാധിക്കുന്നുണ്ടാവും. അപ്പൊ ഇതൊക്കെ നമുക്ക് കണ്ടറിയാനും മനസ്സിലാക്കാനും നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് സത്സംഗത്തിൽ പോകാൻ പറയുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു പോയിന്റ് എന്താണ്? അവിടെ ഭക്തന്മാരുണ്ടാവും. അവിടെ ഭഗവാന്റെ കുറെ ഭക്തന്മാരുണ്ടാവും അവിടെ. അപ്പം ഈ ഭക്തന്മാരായിട്ട് നമ്മൾ ഇടപഴകുമ്പോൾ നമുക്ക് അവരായിട്ടുള്ള ഒരു സമ്പർക്കം തന്നെ നമുക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം അവരായിട്ട് നമ്മൾ ഇടപഴകിയാൽ തന്നെ ഈ ഭക്തന്മാരായിട്ടുള്ള ഒരു സഹവാസം നമുക്ക് വളരെ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്ന പറഞ്ഞു. കാരണം ഭഗവാൻ ഏറ്റവും പ്രിയമാരെയാണ്? ഭക്തരെയാണ് ഏറ്റവും ഇഷ്ടം ഭഗവാൻ. ആ ഭക്തന്മാരെ കൂടെയാണ് ഭഗവാൻ നിൽക്കുന്നത്. കാരണം ഭഗവാൻ എന്തൊരു കാര്യവും ഭഗവാൻ അവതരിക്കുന്നത് തന്നെ സത്യത്തിൽ ആർക്ക് വേണ്ടിയിട്ടാണ്? ഭക്തന് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് തന്നെ. എന്താ പറയാ, ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും ശിഷ്ടരെ രക്ഷിക്കാനും എന്ന് പറഞ്ഞാല് ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനായിട്ട് ഭഗവാൻ വരേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ സുദർശന ചക്രം മതി, അല്ലെങ്കിൽ ഭഗവാന്റെ അണ്ടറിലാണ് നമ്മൾ പറഞ്ഞില്ല എല്ലാ ദേവന്മാരും എല്ലാവരും. ആ ദേവന്മാരെ കൊണ്ടും ഭഗവാനെ ചെയ്യിക്കാൻ സാധിക്കും. പക്ഷെ ഭഗവാൻ എന്തിനാ വരുന്നത്? സത്യത്തില് ഭഗവാന്റെ ഭക്തനെ സന്തോഷിപ്പിക്കാൻ, ഭഗവാന്റെ ഭക്തന്റെ ആഗ്രഹം സാധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വരുന്നത്. നമുക്കറിയാം പ്രഹ്ലാദ് മഹാരാജാവിന്റെ കഥയൊക്കെ. കാരണം തൂണിൽ നിന്നാണ് ഭഗവാൻ വരുന്നത്, അല്ലെ? കാരണം ആ പറഞ്ഞ ആ വാക്ക് സത്യാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാൻ തൂണിൽ നിന്ന് വരുന്നത്. കാരണം ആ ഒരു ഭക്തന്റെ വാക്കിന് അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഭക്തന്മാരുമായിട്ടുള്ള ഒരു സംസർഗം നമുക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സത്സംഗത്തിൽ പോവാ, ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം പരമാവധി നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭാഗവതം കേൾക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്തിട്ട് അപ്പോഴും ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ബോധം നമ്മളെ മനസ്സിലുണ്ടാക്കി കഴിഞ്ഞാല് മരണസമയത്ത് പോലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ സ്മരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ അധ്യായത്തിൽ ലാസ്റ്റ് നമ്മൾ ഈ പറഞ്ഞത് കൃഷ്ണ തത്വമാണ്. ഈ മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞ പോയിന്റ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാം, ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കുക, ഭഗവാൻ ഏത് സമയത്തും ഓർക്കുക. അപ്പൊ ഈ 3 കാര്യം നമ്മളെടുത്ത് പറയുന്നത് ഭഗവാന്റെ കൃഷ്ണ തത്വം എന്നാണ് നമ്മൾ പറയുന്നത്. ഇതാണ് മെയിൻ ആയിട്ട് നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഭഗവാനെ എപ്പോഴും നമ്മൾ ഓർക്കുക. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപേ